2022-23 സാമ്പത്തിക വർഷത്തെ ധനാഭ്യർത്ഥനകൾ വിശദമായി ചർച്ച ചെയ്ത് പാസാക്കുകയാണ് അഞ്ചാം സമ്മേളനത്തിന്റെ ലക്ഷ്യം. ജൂലൈ 27 വരെയാണ് സഭാ സമ്മേളനം ചേരുന്നത്. സഭ സമ്മേളിക്കുന്ന 23 ദിവസങ്ങളിൽ 13 ദിവസങ്ങൾ ധനാഭ്യർത്ഥന ചർച്ചയാകും. 4 ദിവസങ്ങൾ അനൌദ്യോഗിക അംഗങ്ങളുടെ കാര്യങ്ങൾക്കായും നീക്കിവച്ചു. ധനകാര്യ ബിൽ ഉൾപ്പെടെയുള്ള ബില്ലുകളുടെ പരിഗണനയ്ക്കായി 4 ദിവസങ്ങളും ഉപധനാഭ്യർത്ഥനയ്ക്കും ധനവിനിയോഗ ബില്ലുകൾക്കുമായി 2 ദിവസങ്ങളും നീക്കിവച്ചിട്ടുണ്ട്. സഭാസമ്മേളനം നാളെ മുതൽ ആരംഭിക്കുമ്പോൾ സഭയിൽ പ്രതിപക്ഷമെടുക്കുന്ന നിലപാടും നിർണായകമാകും. സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിക്കെതിരായ ഗുരുതര ആരോപണങ്ങളും കോൺഗ്രസിനെതിരായ CPM ആക്രമണങ്ങളും പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചേക്കും. രാഹുൽ ഗാന്ധിയുടെ കൽപ്പറ്റയിലെ ഓഫീസിനെതിരെയുള്ള SFA ആക്രമണവും പ്രതിപക്ഷം ശക്തമായി സഭയിൽ ഉന്നയിക്കും. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ചേരുന്ന സഭാസമ്മേളനത്തിൽ ഉമാ തോമസിന്റെ പങ്കാളിത്തവും ശ്രദ്ധേയമാകും. ജി മലയാളം ന്യൂസ്, തിരുവനന്തപുരം.